നമസ്കാരം, സ്മിതാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ രീതിയിലുള്ള ഒരു ചിക്കൻ കറിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. പിന്നീട് ഇഞ്ചി ചതച്ച് വെച്ചത്, അത് ഏകദേശം ഒരു ചെറിയ 2 പീസ് ഇഞ്ചിയോളം ഞാൻ എടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ഇടുക. പിന്നെ ഒരു 10 അല്ലിയോളം വെളുത്തുള്ളി ചതച്ച് വെച്ചതും ഇടുക. അതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കി ഏകദേശം ഒന്ന് വാടിയതിന് ശേഷം കുറച്ച് നേരം ഇളക്കണം. അതിന് ശേഷം ചെറുതായിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കണം. അധികം തീ നന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചെറുതായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കിയിട്ട് അതിലേക്ക് ഒരു 4 സബോളയോളം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ഇടുക. എന്നിട്ട് ചെറുതായിട്ട് ഇളക്കുക. അതിലേക്ക് ഒരു 5 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർക്കണം. പിന്നീട് വേപ്പില, അത് നമ്മളുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്, അങ്ങനെ കണക്കൊന്നുമില്ല. ഞാനൊരു കുറച്ച് വേപ്പില ചേർത്തിട്ടുണ്ട്. ഇത് ബ്രൗൺ കളർ ആകുന്നത് വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് ഇരിക്കണം. നന്നായിട്ട് വാടി കഴിഞ്ഞാൽ മാത്രമേ ചിക്കന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഉള്ളത് കൊണ്ട് അടി പിടിക്കും. അതുകൊണ്ട് ഒരുപാട് തീ കൂട്ടി വെക്കണ്ട. പകുതി വാടിയിട്ടുണ്ട്. കുറച്ച് എണ്ണയുടെ കുറവുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടിയും വെളിച്ചെണ്ണ ചേർക്കാം. നന്നായി വാടിയതിന് ശേഷം മാത്രമേ നമുക്ക് പിന്നെ തക്കാളി ചേർക്കാൻ പറ്റുള്ളൂ. കുറച്ച് തക്കാളി ചേർക്കാം. പത്ത് മിനിറ്റോളം പിടിക്കും ഇതൊന്ന് വാടിക്കിട്ടാനായിട്ട്. ഒരുവിധം വാടി തുടങ്ങിയിട്ടുണ്ട്.
കുറച്ചും കൂടി ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർക്കാം. തീ ഒന്നുകൂടി കൂട്ടി വയ്ക്കാം. സാധാരണ രീതിയിൽ ചെയ്യുന്നൊരു ചിക്കൻ കറിയാണ്. വേറെ പ്രത്യേകിച്ചൊരു പൊടികളും ഇതിൽ ചേർക്കുന്നില്ല. സാധാരണ രീതിയിലാണ്, നാടൻ സ്റ്റൈലിലാണ് ഇത് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു തക്കാളി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി അതിലേക്ക് നമുക്ക് ചേർക്കാം. തക്കാളിയും സവോളയും നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ബ്രൗൺ കളർ ആയതിന് ശേഷം മാത്രമേ നമുക്ക് മറ്റുള്ള പൊടികളൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. എന്നാലേ ചിക്കൻ കറിക്ക് കൂടുതൽ ടേസ്റ്റി ആവുള്ളൂ. ഇഞ്ചി ഉള്ളത് കൊണ്ടാണ് ചെറുതായിട്ടൊരു അടി പിടിക്കാനുള്ള ഒരു ഇതുണ്ട്. അത് ഇഞ്ചി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ അടി പിടിക്കാനുള്ളൊരു ടെൻഡൻസിയാണ്. കുറച്ചും കൂടി ഒന്ന് ആവാനുണ്ട്. ഏകദേശം ഒരുവിധം വാടി തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധമായിട്ട് തുടങ്ങി. ഒന്നും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പൊടികളൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ചെറുതായിട്ട് അടി പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചിക്കൻ ഇട്ട് മിക്സ് ചെയ്ത് മൂടി വയ്ക്കുമ്പോൾ അതിൻ്റെ അതെല്ലാം അതിൽ കൂടെ മിക്സ് ആയിക്കൊള്ളും. അത് ഇഞ്ചി കൂടുതലുള്ളത് കൊണ്ടാണ് അങ്ങനെ അടി പിടിക്കുന്നത്. ഒരുവിധമായി തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർക്കാവുന്നതാണ്. ഞാൻ തീ എന്തായാലും ഒന്ന് കുറച്ച് വയ്ക്കുന്നുണ്ട്. തീ കുറച്ച് കൂടുതലാണ്.
എൻ്റെ വീട്ടിൽ ഇതേ സ്റ്റൈലാണ് ചിക്കൻ കറി ഉണ്ടാക്കാറ്. അതേ സ്റ്റൈൽ തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്കായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കും എന്തായാലും അത് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. തക്കാളി സബോളയും ഒക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർക്കാം. ആദ്യം ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 2.5 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. തീ കുറച്ച് മതി. നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കണം. കുറച്ച് ഒന്ന് തീ കൂട്ടി വയ്ക്കുക. പൊടികൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി ഒന്ന് നോക്കിക്കൊണ്ടിരിക്കാം. പൊടി നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ ഒരു 1/2 കിലോ ചിക്കനാണ് ഞാൻ ഇതിലേക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇളക്കിക്കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. മസാലകളെല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് പിടിക്കണം. ചിക്കൻ കഴുകി വെച്ചാൽ എന്തായാലും കുറച്ച് വെള്ളത്തിൻ്റെ അംശം എന്തായാലും ഉണ്ടായിരിക്കും. എന്തായാലും ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ് കുറച്ച് ആദ്യം ഇട്ടാൽ മതി. ഇനി ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ഇടാവുന്നതാണ്. കൂടിപ്പോയാലും പ്രശ്നമാണ്. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഇടാവുന്നതാണ്. ഇനി എനിക്ക് കുറച്ച് മല്ലിയില മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം
എന്തായാലും ചിക്കനിൽ കുറച്ച് വെള്ളം എന്തായാലും ഉണ്ടായിരിക്കും, എന്നാലും ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്യാം. തീ കൂട്ടി വയ്ക്കാം. നന്നായിട്ട് തിള വന്നതിന് ശേഷം നമുക്കത് മൂടി വയ്ക്കാം. ഒരു അരമണിക്കൂറോളം എന്തായാലും ചിക്കൻ വേവാനായിട്ട് എടുക്കും. നമുക്കിത് നന്നായിട്ട് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം തീ കുറച്ച് വയ്ക്കുക. നമുക്കിത് തുറന്ന് നോക്കാം. ചിക്കൻ ഏകദേശം ചാറൊക്കെ കുറുകി നന്നായിട്ട് സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. മസാലകളൊക്കെ അതിന് നന്നായിട്ട് പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്കതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കാം. കുറച്ചും കൂടി ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. ഞാനിതിൽ കുറച്ചും കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചാറൊക്കെ ഗ്രേവിയൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടി കുറച്ച് ചേർക്കാം. ചിക്കന് നല്ല മണവും നല്ല ടേസ്റ്റും കൂടാനായിട്ട് ഗരം മസാലപ്പൊടി. കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക് പൊടി ഇതൊക്കെ മിക്സ് ചെയ്ത് പൊടിച്ചിട്ടുള്ളതാണ്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂണോളം ചേർത്താൽ മതി. ഇത് നല്ല എരിവ് വേണം എന്നുള്ളതെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കുക. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറുതായിട്ട് മൂടി വയ്ക്കുക. ഒരു 2 മിനിറ്റോളം അത് മൂടി വയ്ക്കുക. കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ഇതൊന്ന് ചെറുതായിട്ട് പിടിക്കാനായിട്ട് നമുക്കൊരു 2 മിനിറ്റോളം. 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കത് നന്നായിട്ട് മസാലകളൊക്കെ ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ മേലെ കുറച്ച് മല്ലിയില വിതറാം.
ചിക്കൻ കറിക്ക് നല്ല സ്മെല്ല് കിട്ടാനും കൂടുതൽ ടേസ്റ്റി ആവാനും മല്ലിയില നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക.